ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നൊരു രസകരമായ കഥയിൽ നമുക്ക് ആരംഭിക്കാം. പണ്ടൊരു നാട്ടിൽ നല്ലൊരു സുന്ദരമായൊരു ഗ്രാമമായിരുന്നു. ആ ഗ്രാമത്തിൽ ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം ആ നാട്ടിന് വെളിയിൽ പോയി ധാരാളം വിദ്യയൊക്കെ അഭ്യസിച്ചു വന്നു, ധാരാളം കാര്യങ്ങൾ പഠിച്ചു വന്നു. ഡിഗ്രിയും അതുപോലെ തന്നെ മറ്റ് വിദ്യകളൊക്കെ നേടി നല്ലൊരു സ്ഥാനത്തെത്തിയൊരു ചെറുപ്പക്കാരനായ നല്ലൊരു രസികനായ ഒരു മനുഷ്യൻ. ആ നാട്ടിലൊരു നല്ലൊരു പുഴയും നല്ലൊരു തോണിക്കാരനൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം മുൻകൂട്ടി നിശ്ചയിച്ചതനുസരിച്ച് ഒരു യാത്ര തീരുമാനിക്കുകയും തോണിക്കാരനെ സമീപിച്ച് യാത്ര ആരംഭിക്കുകയും ചെയ്തു. യാത്ര പോകവേ യാത്രയിൽ ഇടയിൽ തോണിക്കാരനും ഇദ്ദേഹവുമായിട്ട് ധാരാളം തമാശകളും സംസാരങ്ങളൊക്കെ സംസാരിക്കുന്നതിനിടയിൽ ഇദ്ദേഹത്തിന് അറിയാവുന്ന ചില ചോദ്യങ്ങൾ, ഇദ്ദേഹത്തിന് ധാരാളം കാര്യങ്ങൾ അറിയാമെന്നുള്ള ധാരണയിൽ അദ്ദേഹം തോണിക്കാരനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി. ആ ചോദ്യത്തിലൊരു ചോദ്യം, നിങ്ങൾക്ക് ബയോളജി മീൻസ് നിങ്ങളുടെ ജീവശാസ്ത്രം അറിയാമോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, അതൊന്നും എനിക്കറിയില്ല മോനെ, എനിക്കതൊന്നും അറിയില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ജീവിതത്തിന് നിങ്ങളുടെ ജീവിതം നഷ്ടമാണ്. കാരണം നിങ്ങളുടെ ജീവിതത്തിൻ്റെ കാൽ ഭാഗം പോയി. നിങ്ങളെങ്ങനെയാണ് ജീവിക്കുന്നത്, നിങ്ങളുടെ ശരീരത്തിൻ്റെ ശാസ്ത്രത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിയില്ല, പിന്നെ നിങ്ങളെങ്ങനെയാണ്, നിങ്ങളുടെ ജീവിതം നഷ്ടമാണല്ലോ, കാൽഭാഗം നഷ്ടമായി എന്ന് പറഞ്ഞു. യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നതിനിടയിൽ അദ്ദേഹം ചോദിച്ചു, സൂര്യൻ അസ്തമിക്കാറായല്ലോ, സൂര്യൻ്റെ ശാസ്ത്രത്തെക്കുറിച്ച്, സൂര്യൻ അസ്തമിക്കുന്നതിനെക്കുറിച്ച്, സൂര്യൻ ഉത്ഭവ സ്ഥാനത്തെക്കുറിച്ച്, ഉത്ഭവിക്കുന്നത് എങ്ങനെയാണെന്ന് അതൊക്കെ നിങ്ങൾക്ക് അറിയാമോ? അദ്ദേഹം പറഞ്ഞു, അതും എനിക്കറിയില്ല. അപ്പം ആശ്ചര്യപൂർവ്വം അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കിതൊന്നും അറിയില്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുക്കാൽ ഭാഗവും നഷ്ടപ്പെട്ടു. അങ്ങനെ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. തുടർന്ന് യാത്ര രാത്രിയായി, രാത്രി ഇരുട്ടായപ്പോഴേക്കും നല്ല ശക്തമായ മഴയും കാറ്റും കോളും ഒക്കെ വന്ന് തോണി ഇങ്ങനെ ഒലയുന്ന അവസരത്തിലെത്തിയപ്പം തോണിക്കാരൻ ഇദ്ദേഹത്തോട് തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, നിങ്ങൾക്ക് നീന്തൽ അറിയാമോ? കാരണം അപകടത്തിൽപ്പെടുമെന്നുള്ളൊരു സാധ്യത വന്നപ്പോൾ നീന്തൽ അറിയാമോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, നീന്തൽ എനിക്കറിയില്ല മോനെ, എല്ലാ കാര്യങ്ങൾ പഠിച്ചിട്ടും നീന്തൽ അറിയില്ല എങ്കിൽ ഇവിടെ വെച്ച് ജീവിതം മുഴുവനും പാഴാണ്. ഇതേപോലെയാണ് ഇന്ന് മനുഷ്യന് ആവശ്യമുള്ളതും അത്യാവശ്യമുള്ളതും വളരെ അത്യാവശ്യമുള്ളതുമായ ധാരാളം കാര്യങ്ങൾ മനുഷ്യന് ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരും. എന്നാൽ ആവശ്യമുള്ളതിൽ മാത്രം ഒതുങ്ങുകയും ആവശ്യമുള്ളതിൽ അഗ്രഗണ്യരാകുകയും വളരെ അത്യാവശ്യമായ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോകാറുണ്ട്. ഇതേപോലെ തന്നെയാണ് ജീവിതം. പരിശുദ്ധ ഖുർആൻ നമ്മുടെ ജീവിതത്തിൻ്റെ വളരെ അത്യാവശ്യമായ ജീവിത പദ്ധതിയാണ്, ജീവിതത്തിൻ്റെ മാർഗദർശിയാണ്. ജീവിതത്തിൽ ഖുർആൻ സ്വായത്തമാക്കിയാൽ മറ്റു കാര്യങ്ങളൊക്കെ സ്വായത്തമാക്കുന്നതിനോടൊപ്പം തന്നെ ജീവിതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും വേണം. ജീവിതത്തിൻ്റെ തൊഴിൽ, വിദ്യാഭ്യാസം, മറ്റ് ജോലി, മറ്റ് കാര്യങ്ങളെല്ലാം വേണം. അതോടൊപ്പം തന്നെ പരിശുദ്ധ ഖുർആനെ സ്വായത്തമാക്കിയാൽ ജീവിതം മുഴുവനും ലഭിച്ചവരായി മാറും. നമ്മളെ ജീവിത മാർഗദർശിയായ, ജീവിതത്തിൻ്റെ വഴികാട്ടിയായ ഖുർആനെ ഈസിയായി വായിക്കുക വഴി നമ്മളെ ജീവിതവും സന്തോഷകരമാവും. അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ പെടുകയും ചെയ്യും. അള്ളാഹു ആ രീതിയിൽ നമ്മളെ ആക്കുമാറാട്ടെ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത്, ഒരു അക്ഷരത്തിന് ഹർക്കത്ത് വന്നാൽ, ആദ്യത്തെ ഹർക്കത്തായ ഫത്ഹ് വന്നാൽ എങ്ങനെ പറയുമെന്നായിരുന്നു. അതിന് ചില ഉദാഹരണങ്ങൾ നമ്മൾ പറയുകയുണ്ടായി, അത് വായിക്കുകയും ചെയ്തു. ഇൻഷാ അല്ലാഹ് അത് ആവർത്തിച്ച് വായിക്കുകയാണെങ്കിൽ, നമ്മൾ ആ വീഡിയോ നമ്മൾ ആവർത്തിച്ച് കാണുകയും വായിക്കുകയും ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതുപോലത്തെ ഉദാഹരണങ്ങൾ നമ്മൾ ഖുർആനിൽ നിന്ന് വായിക്കുകയും ചെയ്താൽ നമ്മളുടെ വായന വളരെ സൗന്ദര്യകരമാകും. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് കസ്റ എങ്ങനെ ഉപയോഗിക്കാം, ഒരു അക്ഷരത്തിൽ കസ്ർ വന്നാൽ എങ്ങനെ ഉപയോഗിക്കാം, കസ്റിനുള്ള ചില ഉദാഹരണങ്ങളുമാണ്. നമുക്ക് നോക്കാം. ഇതാണ് അക്ഷരങ്ങളിൽ കസ്ർ വന്നാലും കസ്റിനുള്ള ഉദാഹരണങ്ങളും. ഹംസ കസ്ർ ഇ, ബാ കസ്ർ ബി, താ കസ്ർ തി, സാ കസ്ർ സി, ജീം കസ്ർ ജി, ഹ കസ്ർ ഹി, ഖാ കസ്ർ ഖി, ദാൽ കസ്ർ ദി, ദാൽ കസ്ർ ദി, റാ കസ്ർ രി. റായിൻ്റെ പ്രത്യേകതയുണ്ട്. റായിന് കസ്ർ വരുമ്പോൾ രി എന്നാണ് പറയുന്നത്, ലഘുവാക്കിയാണ് പറയുന്നത്. തർക്കീക്ക് എന്നാണ് അതിന് പറയുക. റാ കസ്ർ രി, സാ കസ്ർ സി, സീൻ കസ്ർ സി, ഷീൻ കസ്ർ ഷി,
صاد كسر صي ضاد كسر ضي طاء كسر طي ضاء كسر ضي عين كسر عي غين كسر غي فاء كسر في قاف كسر قي كاف كسر كي لام كسر لي ميم كسر مي نون كسر ني واو كسر وي ها كسر هي همزة كسر إي യാ കസ്ർ ഇ. അതിന് ചെറിയ ചില ഉദാഹരണങ്ങൾ നമുക്ക് പരിശോധിക്കാം എങ്ങനെ വായിക്കാമെന്ന്. ഹംസ കസ്ർ ഇ, ബാ കസ്ർ ബി ഇ ബി, ലാം കസ്ർ ലി ഇ ബി ലി എന്ന് വായിക്കും. ഇ ബി ലി. കസറിൻ്റെ ശബ്ദം നമ്മൾ പറഞ്ഞു, കസറിൻ്റെ ശബ്ദം താഴോട്ടാണ് വരിക. ഇ ബി ലി. അടുത്തത് നോക്കാം. റ ഫത്ഹ് റ, ദാൽ കസ്ർ ദി റദി, ഫ ഫത്ഹ് ഫ റദി ഫ, ഹ ഫത്ഹ് ഹ, മീം കസ്ർ മി ഹമി, ദാൽ ഫത്ഹ് ദ ഹമീദ, ഷീൻ ഫത്ഹ് ഷ, ഹ കസ്ർ ഹി ഷഹി, ദാൽ ഫത്ഹ് ദ ഷഹീദ, ബാ ഫത്ഹ് ബ, ഖ കസ്ർ ഖി ബഖി, ലാം ഫത്ഹ് ല ബഖീല, സീൻ ഫത്ഹ് സ, ഖ കസ്ർ ഖി സഖി, റ ഫത്ഹ് റ സഖീറ, റ ഫത്ഹ് റ, ഹ കസ്ർ ഹി റഹി, മീം ഫത്ഹ് മ റഹീമ, ലാം ഫത്ഹ് ല, ഐൻ കസ്ർ ഐ ലഇ, ബാ ഫത്ഹ് ബ ലഇബ, ഷീൻ ഫത്ഹ് ഷ, റ കസ്ർ രി ഷരി, ബാ ഫത്ഹ് ബ ഷരിബ, ഐൻ ഫത്ഹ് അ, മീം കസ്ർ മി അമി, ലാം ഫത്ഹ് ല അമില, ബാ ഫത്ഹ് ബ, റ കസ്ർ രി ബരി, ഖാഫ് ഫത്ഹ് ഖ ബരിഖ, ഖ ഫത്ഹ് ഖ, ത കസ്ർ തി ഖതി, ഫ ഫത്ഹ് ഫ ഖതിഫ, ജീം ഫത്ഹ് ജ, സ കസ്ർ സി ജസി, ഐൻ ഫത്ഹ് അ ജസിഅ, സീൻ ഫത്ഹ് സ, ഖാഫ് കസ്ർ ഖി സഖി, മീം ഫത്ഹ് മ സഖീമ, ഗൈൻ ഫത്ഹ് ഗ, ഷീൻ കസ്ർ ഷി ഗഷി, യാ ഫത്ഹ് യ ഗഷിയ, നൂൻ ഫത്ഹ് ന, സീൻ കസ്ർ സി നസി, യാ ഫത്ഹ് യ നസിയ. ഇതേപോലെയാണ് കസറിൻ്റെ ഉദാഹരണങ്ങൾ വായിക്കുക. കസറുള്ള അക്ഷരങ്ങളുടെ ശബ്ദവും ഈ രീതിയിലാണ്. ഇത് ആവർത്തിച്ച് കേൾക്കുക, ആവർത്തിച്ച് വായിച്ചുകൊണ്ടേയിരിക്കുക. ഈ രീതിയിലാണ് അക്ഷരങ്ങളെ നമ്മൾ വായിച്ചെടുക്കേണ്ടത്. അൽഹംദുലില്ലാ, നമ്മൾ ഇത്രയും ഭാഗങ്ങൾ പഠിച്ചു. ആ പഠിച്ചതിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു അമലാണ്, പണിയാണ്, ജോലിയാണ് ഈ ഖുർആൻ പഠിക്കുക എന്നുള്ളത്. ജസാക്കുമുല്ലാഹു ഖൈറൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.